ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് തോപ്പുംപടി കഴുത്തുമുട്ട് ജംഗ്ഷനിലുള്ള ചിക്കിങ്ങിലാണ്. എല്ലാവർക്കും അറിയാം, ചിക്കിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പോയത് ബുധനാഴ്ചയായിരുന്നു. അപ്പോൾ ബുധനാഴ്ച പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് അവിടെ കോംബോ ഓഫർ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കോംബോ ഓഫർ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അത്യാവശ്യം നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ. 949 രൂപയുടെ 12 പീസ് ചിക്കൻ 649 രൂപയ്ക്കായിരുന്നു നമുക്ക് കിട്ടിയത്. അതാണ് അന്നത്തെ കോംബോ ഓഫർ. ഈ ഡ്രിങ്ക്സ് ഞാൻ ശരിക്കും ഡിസപ്പോയിൻറ്റഡ് ആയി. പാഷൻ ഫ്രൂട്ടും ബ്ലൂ ലഗൂണുമാണ് അവർ സജസ്റ്റ് ചെയ്ത ഡ്രിങ്ക്സാണ്. പക്ഷേ ഞാൻ നല്ല രീതിയിൽ ഡിസപ്പോയിൻറ്റഡ് ആയി ആ ഡ്രിങ്ക്സിൽ. പക്ഷേ ചിക്കൻ ഒരു രക്ഷയില്ല. നല്ല നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനായിരുന്നു. ഫ്രൈസ് ആയാലും അതിൻ്റെ ഡിപ്പായാലും നല്ല ക്രീമി ആയിട്ടുള്ള ഡിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഹോട്ടായിരുന്നു ചിക്കൻ. അതിൻ്റെ ഫ്രൈയും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.